രുചിഭേദങ്ങൾ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രുചിഭേദങ്ങളിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് കസ്റ്റേർഡ് പൗഡർ ഹൽവയാണ്. വളരെ എളുപ്പത്തിൽ അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹൽവയാണ്. ഇപ്പോൾ കസ്റ്റേർഡ് പൗഡർ നമുക്ക് സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ അവൈലബിൾ ആണ്. ഇൻ കേസ് നിങ്ങൾക്ക് കസ്റ്റേർഡ് പൗഡർ കിട്ടിയില്ലെങ്കിൽ, ഞാൻ ഹോം മെയ്ഡ് കസ്റ്റേർഡ് പൗഡറിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കുറച്ച് നാൾ മുമ്പ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. വീട്ടിൽ ഉണ്ടാക്കുന്ന കസ്റ്റേർഡ് പൗഡർ വെച്ചിട്ടാണ് നിങ്ങൾ ഹൽവ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത്ര പഞ്ചസാര വേണ്ടി വരില്ല. ഇതിൻ്റെ പകുതി എടുത്താൽ മതി, കാരണം അതിൽ തന്നെ നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അളവ് പറയാം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഈ ഹൽവ ചെയ്യണത് ഈ ഒരു കപ്പിൻ്റെ മെഷർമെൻറ്റിലാണ്. ഇതൊരു അര കപ്പിൻ്റെ മെഷർമെൻറ്റാണ്. നിങ്ങൾ ഏത് കപ്പിലാണോ മെഷർ ചെയ്യണേ ആ കപ്പിൽ വേണം എല്ലാം മെഷർ ചെയ്യാൻ. എന്നാലേ നമ്മുടെ ഹൽവ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. ഈ ഒരു കപ്പിന് ഒരു കപ്പ് ഞാൻ കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കപ്പ് പഞ്ചസാര, അര കപ്പ് നെയ്യ്, പിന്നെ വേണ്ടത് ഏലക്കപ്പൊടി. ഇത് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഒരു കാൽ ടു അര ടീസ്പൂൺ വരെ ചേർക്കാം. പിന്നെ കുറച്ച് കാഷ്യൂനട്ട്സ് ആണ്. പിന്നെ ബദാമും സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു കപ്പ് കസ്റ്റേർഡ് പൗഡറിന് ഒരു കപ്പ് വെള്ളം വേണം നമ്മൾ മെഷർ ചെയ്ത് എടുക്കാനായിട്ട്. അതേപോലെ പഞ്ചസാര രണ്ട് കപ്പ് ഉണ്ടെങ്കിൽ രണ്ട് കപ്പ് വേണം വെള്ളം എടുത്ത് നമ്മൾ അതിൽ വേണം അലിയിച്ച് ഈ ഹൽവ ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് ഈ ഒരു പാക്കറ്റിലെ കസ്റ്റേർഡ് പൗഡറാണ്. 100 ഗ്രാമിന് 34 രൂപയാണ് വില വരുന്നത്. അപ്പോൾ നോർമലി ഇതെല്ലാ സൂപ്പർ മാർക്കറ്റ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇനി ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കപ്പ് കസ്റ്റേർഡ് പൗഡർ നമ്മളൊരു ബൗളിലേക്ക് ഇടുകയാണ്. ഒരു കപ്പ് വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കടായി സ്റ്റൗവില് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 കപ്പ് പഞ്ചസാര ഇടാം. അതേ അളവിൽ 2 കപ്പ് വെള്ളം ഒഴിക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അലിഞ്ഞു വരട്ടെ. അപ്പോൾ നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട് പഞ്ചസാരയും വെള്ളവും കൂടെ ചേർന്നിട്ട്. ഇതിന് പിന്നെ പതമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ചില്ലേ കസ്റ്റേർഡ് പൗഡറും വെള്ളവും, അത് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യണം. അല്ലെങ്കിൽ അടിയിലൊക്കെ അത് പോയി കിടക്കും, മേലെ വെള്ളം മാത്രമായിട്ട് നിൽക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം വേണം. പിന്നെ ഫ്ലെയിമും നല്ല ലോയിൽ വെക്കണം കേട്ടോ. ഇത് ഒഴിക്കണ സമയത്ത് പതുക്കെ പതുക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് കൈവിടാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഫ്ലെയിം മീഡിയമിലിരുന്നോട്ടെ. എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടിന് ഞാൻ സോറി പറയാം കേട്ടോ. കാരണം എന്താ അറിയോ, ഞാൻ അത്രയും ബിസി ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് ഇരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ പൊതുവെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ ഫ്ലാറ്റിൻ്റെ മുമ്പിൽ തന്നെ അതാ കണ്ടില്ലേ പറഞ്ഞപ്പോൾ കൂടി, ഫ്ലാറ്റിന് മുമ്പിൽ തന്നെ ഇങ്ങനെ ഓരോന്നായിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോൾ എനിക്ക് ഒരു നിവൃത്തിയില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കുക എന്ന് വെച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല. നമ്മൾ കറക്റ്റായിട്ട് വെള്ളം അതിൽ ഒഴിച്ചില്ലെങ്കിൽ എന്താവും എന്നറിയോ, ആ കസ്റ്റേർഡ് പൗഡറിൻ്റെ മണമൊക്കെ വരും ഈ ഹൽവയിൽ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പറഞ്ഞിട്ടുള്ള അളവുകൾ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല തിക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന്. ഇനി നമ്മൾ കുറച്ച് കുറച്ചായിട്ട് നെയ്യ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒറ്റയടിക്ക് നെയ്യ് ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കുറച്ചായിട്ട് ഓരോ സ്പൂണായിട്ട് ഇടവിട്ട് ഇട്ടാൽ മതി. ഇതിൽ തന്നെ കളറുള്ളത് കൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കളറൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആരെങ്കിലും ഈ വീഡിയോ കാണണ്ടെങ്കിൽ അവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു സ്വീറ്റ് റെസിപ്പിയാട്ടോ. നിങ്ങൾക്ക് തുടക്കത്തിലൊക്കെ ചെയ്യാൻ പറ്റണ ഒരു കാര്യമാണത്.
ഇനി ഇതിലേക്ക് ഏലക്കപ്പൊടി ചേർക്കാം. ഇത് ഓപ്ഷണലാണ്, വേണ്ടവർ മാത്രം ചേർത്താൽ മതി. പിന്നെ ചെറുതായി മുറിച്ച കാഷ്നട്ട്സ്. അപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കണേൽ നല്ലതാണ്, നമ്മൾ വീട്ടിൽ തന്നെ ഫ്രഷായിട്ട് ഉണ്ടാക്കി കഴിക്കണത്. ഇനി നമുക്ക് മാറ്റാം. അപ്പം ഞാൻ നെയ്തടവി ഒരു കേക്ക് ടിന്നാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാം. അപ്പോൾ ബാക്കി വരുന്ന നെയ്യ് ഉണ്ടല്ലോ, ഇതാ കണ്ടില്ലേ ഇങ്ങനെ മേലെ നിൽക്കണത്, അത് നമുക്ക് ഇതിലേക്ക് തിരിച്ചിടാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ സ്ലൈസ് ചെയ്ത് വെച്ച ബദാം ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളരിയുടെ സീഡോ ഇഷ്ടമുള്ളത് ഇടാം കേട്ടോ, ഇന്നത് ഇടാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. ഇനി ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, നല്ല സെറ്റായിരിക്കുള്ളൂ. ഇനി ഇത് നന്നായിട്ട് തണുത്ത ശേഷം മാത്രമേ നമ്മൾ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറായി കാണും. ഒന്ന് ഇത് തണുത്തിട്ടുണ്ട്. ഇനി അരികൊന്ന് ജസ്റ്റ് കത്തി കൊണ്ടൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് വിട്ടുവരും. ഇതാണ് നമ്മുടെ ഹൽവയുടെ ഒരു ടെക്സ്ചർ, നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഹൽവയാണ്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഞാനൊരു പീസ് എടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടെക്സ്ചർ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു ഹൽവ ട്രൈ ചെയ്ത് നോക്കണം, അത്രയും സിമ്പിളായിട്ടുള്ള ഒരു ഹൽവയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുന്ന വിചാരിക്കണം, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണം ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ കൊടുക്കണം. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഇതേപോലെ നല്ല നല്ല റെസിപ്പീസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഓൾ.